പക്ഷെ എനിക്ക് മടുത്തു. ചോറും കറിയും വെച്ചുള്ള കളി എന്നും ഒരേ കളി തന്നെ. എന്നാ ഇനി മുതല് ബിരിയാണിയും കോഴി പൊരിച്ചതും വെച്ച് കളിക്കാം. ഞാൻ ആരാ? നീ ഒരു മനുഷ്യൻ അല്ല, ഞാൻ ചേട്ടന്റെ അനിയത്തിയ. ശരി, സമ്മതിച്ചു, മനുഷ്യനല്ല അനിയത്തി. എങ്കിൽ എന്നെ സൈക്കിളിന്മ കയറ്റി മുറ്റത്തോട് ഓടിക്കോ. മനുഷ്യനെവിടെ വയ്യാതിരിക്കുമ്പോഴാ അവളുടെ ഒരു സൈക്കിളോട്ടം. ചേട്ടാ, ആ കാണുന്ന പശുവിനെന്താ കൊമ്പില്ലാത്ത? ആ പടത്തിൽ കാണുന്ന പശുവിന്റെ കാര്യമാണോ? ആ, ഞാൻ പറഞ്ഞുതരാം, ശ്രദ്ധിച്ച് കേൾക്കണം. ചില പശുക്കൾക്ക് കൊമ്പ് കാണില്ല, ചിലതിന് വളരെ ചെറുതായിരിക്കും. എന്നാൽ ചില പശുക്കളുടെ കൊമ്പ് മുറിഞ്ഞു പോകും. ആ പശുവിന് കൊമ്പില്ലാത്തത് എന്താ? അത് പറ. ആ പശുവിന് കൊമ്പില്ലാത്തത് അതൊരു കുതിര ആയതുകൊണ്ടാ. പശുവിനെയും കുതിരേനെയും തിരിച്ചറിയാത്ത കഴുത. ടിന്റു മോനാ കഴുത. എടി, എന്താടി നീ എന്നെ വിളിച്ചത്? ഒന്നുകൂടി വിളിക്കടി. ടിന്റു മോൻ കഴുത, ടിന്റു മോൻ കഴുത. അങ്ങനെയാണല്ലേ, എങ്കിൽ ഞാൻ നിന്നെ കടയിൽ കൊണ്ടുപോകൂല. ഇനി ഞാൻ ചേട്ടനെ കഴുത എന്ന് വിളിക്കൂല. പ്ലീസ്, നല്ല ടിന്റു മോനല്ലേ, എന്നെ കൂടെ കടയിൽ കൊണ്ടുപോണേ. വേണമെങ്കിൽ എന്നെ കഴുതാന്ന് വിളിച്ചോ, എനിക്കറിയാം അമ്മയോട് ചീത്ത കേക്കും. ഏയ്, അതല്ല, അച്ഛനോട് തല്ല് കിട്ടും. പിന്നെ തല്ലാനിങ് വരട്ടെ, അതൊന്നും അല്ലടി പെണ്ണേ പ്രശ്നം. പിന്നെ എന്താ എന്നെ കഴുതാന്ന് വിളിച്ച പ്രശ്നം? നിന്നെ കഴുതാന്ന് വിളിച്ചാലേ കഴുതകള് മാനനഷ്ടത്തിന് കേസ് കൊടുക്കും, അതുകൊണ്ടാ. അമ്മ, ഈ ചേട്ടൻ എന്നെ കാണിയാക്കുന്നു. ഷോ, ഇവളിന്ന് എനിക്ക് തല്ല് വാങ്ങിത്തരും. ചിഞ്ചുമോളെ, ചേട്ടൻ വെറുതെ പറഞ്ഞതാ? എടീ, പൂച്ചയ്ക്കും പട്ടിക്കും മാത്രമേ സംഘടനയുള്ളൂ, കഴുതകൾക്കില്ല. എന്നെ വിശ്വസിക്കൂ, ദേ ഞാൻ നിന്നെ കടയെ കൊണ്ടുപോകാം. ഞാൻ കരഞ്ഞത് എന്തിനാന്നറിയാമോ? എന്തിനാ? കഴുതകള് കേസ് കൊടുത്ത ചേട്ടൻ ജയിലിൽ പോന്നത് ഓർത്തിട്ടാ. അധികം പൊതപ്പിക്കല്ലേ എന്റെ കുഞ്ഞു പെങ്ങളെ. ചിഞ്ചു, നിനക്ക് ഐസ് വാട്ടർ വേണോ സർവത്ത് വേണോ? എനിക്ക് ഐസ് വാട്ടർ മതി. ചേട്ടാ, ഒരു ഐസ് വാട്ടറ്, ഒരു സർവത്ത്. ടിന്റു മോൻ എന്താ ഐസ് വാട്ടർ വേണ്ടാത്തേ? ഓ, നമുക്ക് സർവത്ത് മതി. നീ ഐസ് വാട്ടർ കുടിച്ച എനിക്കതാ സന്തോഷം. എന്തിനാടാ ആ കൊച്ചിനെ പറ്റിക്കുന്നത്? ഇതൊക്കെ എന്തോന്ന് പറ്റിക്കൽ ചേട്ടാ, ശരിയായ പറ്റിക്കല് കാണാനിരിക്കുന്നതല്ലേ ഉള്ളൂ. അതെന്താടാ അങ്ങനെ ഒരു പറ്റിക്കൽ? ഇപ്പൊ കാണിച്ചു തരാം. എന്റെ കയ്യിൽ കാശില്ല, പറ്റിച്ചേ പറ്റിച്ചേ. ഹോ, അങ്ങനെ ഒരാളെ പറ്റിച്ചു, ഇനി നമുക്ക് കളിക്കാം. എന്ത് കളിയാ? ഓക്കെ, തുടങ്ങാം. നീ എന്ത് പറഞ്ഞടി മൂദേവി, അടിച്ചു നിന്റെ പല്ല് ഞാൻ താഴെയിടും. ചുരുട്ടി കൂട്ടിക്കളയും ഞാൻ, അടങ്ങിയിരുന്നാളണം. പിന്നെ ഈ വീട്ടിൽ ആര് പറയുന്ന നടക്കാന്ന് നോക്കാം. നോക്കാം, നമുക്ക് നോക്കാം. ഒരു ഉപകാരമില്ലാത്ത സാധനം. നീയാ ഉപകാരമില്ലാത്ത സാധനം. എന്താ രണ്ടുപേരും കൂടെ രാവിലെ തന്നെ തുടങ്ങിയോ? എടാ, വഴക്കുണ്ടാക്കാതെ കളിക്കടാ. അയ്യോ, വഴക്കുണ്ടാക്കിയതല്ല, ഞങ്ങളെ അച്ഛനും അമ്മയും കളിച്ചതാ. പോരുത്, ഞാനാണ് ഇടിവെട്ടി പരമു. ഏതവനായാലും വേണ്ടില്ല, ലേറ്റ് ഓഫ് ചെയ്യും, മനുഷ്യന് കിടന്നുറങ്ങണം. ഇവനാള് കൊള്ളാല്ലോ, ഒരു കള്ളനെ കിടപ്പുമുറിയിൽ നേരിട്ട് കണ്ടിട്ടും ഒരു കൂസലുമില്ലല്ലോ. അങ്ങനെ വിട്ടാ പറ്റില്ല. ഏയ്, ഹലോ, എഴുന്നേൽക്കടാ ചക്ക. ഇത് വല്ല ശല്യമായല്ലോ, എന്താണോ തനിക്ക് വേണ്ടത്? ഞാൻ ഇവിടെ മോഷ്ടിക്കാൻ വന്നതാണ്. എന്നെയാണോ ഇയാള് മോഷ്ടിക്കാൻ വന്നത്? നിന്നെയല്ല, പണം, പണമാണ് എനിക്ക് വേണ്ടത്. വേഗം പറഞ്ഞോ, എവിടെയാ പണം വെച്ചിരിക്കുന്നത്? എന്റെ പൊന്നു ചേട്ടാ, ഇത് തന്നെ ഒരാഴ്ചയായിട്ട് ഞാനും അന്വേഷിക്കുന്നത്.
കിട്ടിയിരുന്നെങ്കിൽ വയറ് നിറയെ ഐസ്ക്രീം കഴിക്കായിരുന്നു. ആ ഏതായാലും ഉറക്കം പോയി, കള്ളൻ ഇരിക്കൂ. ഇരിക്കാനൊന്നും നേരമില്ല, എനിക്ക് എന്റെ ജോലി നോക്കണം. പിന്നെ വലിയ കളക്ടർ അല്ലേ കളക്ടർ. ഈരി ചേട്ടാ, അതെ ആദ്യമായിട്ട് ഒരു കള്ളനെ ഞാൻ നേരിട്ട് കാണുന്നത്. അപ്പൊ പിന്നെ പരിചയപ്പെടാതെ പോകുന്നത് ശരിയല്ലല്ലോ. ഇരിക്കൂ, ഇരുന്നില്ലെങ്കിൽ ഞാൻ ഇപ്പൊ ഒച്ച വെച്ച ആളെ കൂട്ടും. എന്റെ അച്ഛൻ പോലീസിലാ, അറിയാവോ? അയ്യേ, പോലീസുകാരെ ഇത്രയും പേടിയാണെങ്കിൽ എന്തിനാ ചേട്ടാ ഈ പണിക്ക് ഇറങ്ങിയത്? പേടി കൊണ്ടല്ലടാ, പോലീസ് എന്ന് കേട്ടാ അപ്പൊ ഇരുന്ന് കളയണം, എങ്കിലേ രക്ഷപ്പെടൂ. അതാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം. അന്ധവിശ്വാസം അല്ലാതെന്ത്? ചേട്ടൻ ജനിച്ചപ്പോഴേ കള്ളനായിരുന്നു. എത്ര വർഷമായി ഈ ജോലി തുടങ്ങിയിട്ട്? താൻ എന്നെ ഇന്റർവ്യൂ ചെയ്യാണോ? അയ്യോടാ, ഇന്റർവ്യൂ ചെയ്യാ ഇയാളാരാ സിനിമാ നടനോ? ദേ മര്യാദക്ക് പറഞ്ഞില്ലെങ്കിൽ ഞാൻ ഇപ്പൊ അച്ഛനെ വിളിക്കും. ചേടാ, ഇത് വലിയ ശല്യമായല്ലോ. എടാ, 20 വർഷമായി ഞാൻ ഈ പണി തുടങ്ങിയിട്ട്. ശരി, ഞാൻ പോട്ടെ. എവിടെ പോവാൻ, അവിടെ ഇരിക്ക്. 20 വർഷം കൊണ്ട് കൊറേ സമ്പാദിച്ചു കാണുമല്ലോ അല്ലേ? ഒരു സമ്പാദ്യം ഇല്ല, അങ്ങനെ ജീവിച്ചു പോകുന്നു മാത്രം. ഇതിലും നല്ലത് തനിക്ക് പോലീസിൽ ചേരുന്നതായിരുന്നു. പോലീസ് പിടിക്കുമെന്ന് പേടിയില്ലാതെ കാശുണ്ടാക്കി കൂടായിരുന്നോ എന്റെ അച്ഛനെ പോലെ? ആട്ടെ, എന്തൊക്കെയാ നിങ്ങളുടെ രീതികൾ? നേരത്തെ പറഞ്ഞതുപോലെയുള്ള വിശ്വാസങ്ങൾ വേറെയുമുണ്ടോ? ഭഗവാനെ, ഇതിലും ഭേദം എന്നെ പോലീസ് പിടിക്കുന്നായിരുന്നു. എടാ മോനെ, എന്നെ ഒന്ന് ഒഴിവാക്കടാ. ചേട്ടൻ കൊഞ്ചാത കാര്യം പറ, അല്ലെങ്കിൽ ഞാൻ ഇപ്പൊ അച്ഛനെ വിളിക്കും. കൂടുതൽ വിശ്വാസമൊന്നുമില്ല. 13-ാം തീയതി ഞാൻ കക്കാൻ പോവില്ല, അത്ര തന്നെ. അതെന്താ? 13 നിർഭാഗ്യമാ. 13-ാം തീയതി, 13-ാം നമ്പർ വീട്, 13-ാം നമ്പർ മുറി, ഇതൊക്കെ എനിക്ക് പ്രശ്നമാ. ഓരോ അന്ധവിശ്വാസങ്ങൾ. എങ്ങനെയാ ചേട്ടൻ ഇതിൽ എത്തിപ്പെട്ടത്? എന്റെ കാമുകി കാരണം. അവൾക്ക് എന്നും ഓരോ ആവശ്യങ്ങളാ. എനിക്കാണെങ്കിൽ ജോലിയും ഇല്ല, അങ്ങനെ മോഷ്ടിക്കാൻ ഇറങ്ങി. അത് ശരി, ചേട്ടൻ അവളെ തന്നെ കല്യാണം കഴിച്ചല്ലേ. അത് നിനക്കെങ്ങനെ മനസ്സിലായി? അതുകൊണ്ടല്ലേ ചേട്ടൻ ഇപ്പോഴും ഈ പണി ചെയ്യുന്നത്. അല്ല, ഇത്രയും വലിയ ഫ്ലാറ്റിൽ ഏറ്റവും മുകളിലത്തെ നിലയിൽ ചേട്ടൻ എങ്ങനെ എത്തി? മോനെ, 20 വർഷം കഴിഞ്ഞു ഈ പണി തുടങ്ങിയിട്ട്. ഇതിലും വലിയ ഫ്ലാറ്റിൽ കയറിയിട്ടുണ്ട്, ഇറങ്ങി പോയിട്ടുണ്ട്. ചേട്ടനെ ഈ ജോലിക്കിടയിൽ എപ്പോഴെങ്കിലും അബദ്ധം പറ്റിയിട്ടുണ്ടോ? ഒരേ ഒരു തവണ, ഇന്ന് മാത്രം. ഒന്നല്ല, 2 അബദ്ധം. 1-ാമത് ഞാൻ ഇവിടെ വരാൻ പാടില്ലായിരുന്നു. 2-ാമത്തേത് നിന്നെ വിളിച്ചുണർത്താൻ തീരെ പാടില്ലായിരുന്നു. നല്ല തമാശക്കാരനാണല്ലോ കള്ളൻ. വേറെ ഏതെങ്കിലും ഒരു തമാശ പറയൂ. അതൊക്കെ നമുക്ക് പിന്നീട് പറയാം, ഇപ്പൊ ഞാൻ പോട്ടെ. പിന്നീട് പറയാന്നോ? അപ്പൊ താൻ ഇവിടെ കയറുന്നത് സ്ഥിരാക്കാനുള്ള പരിപാടിയാ? ആരാ ആരാ അവിടെ സംസാരിക്കുന്നത്? അയ്യോ അച്ഛൻ, തന്റെ കാര്യം പോക്ക. ദൈവമേ, അതുവഴി അച്ഛൻ വരിക, അത് കുളിമുറിയാ. ഇനി ഒന്നും നോക്കണ്ട, ആ ജാലകത്തിലൂടെ ചാടിക്കോ. അയ്യോ, ഇത് 13-ാമത്തെ നിലയല്ലേടാ. അന്ധവിശ്വാസത്തിനൊന്നും ഇപ്പൊ സ്ഥാനമില്ല, രക്ഷപ്പെടണം. അയ്യോ അയ്യോ, നിന്റെ മൂക്കിടിച്ച് ഞാൻ ചമ്മന്തിയാക്കും, നിന്നെ ഞാൻ കാണിച്ചു തരാടാ. നിന്റെ ഒരു പല്ലി ഞാൻ ഉച്ചത്തു. എന്നെ പറ്റി ഞാൻ ടീച്ചറോട് പറഞ്ഞു കൊടുക്കും, എന്നെ അടിയടിച്ചേ. നീയും മോശമൊന്നും അല്ല, നീയല്ലേ തുടങ്ങിയത്, നീ ചോദിച്ചു വാങ്ങിയതല്ലേ. എന്തായാലും നിന്നോട് എനിക്ക് നന്ദിയുണ്ട്. ഞാൻ പറിക്കാൻ വെച്ച പല്ല് നിന്റെ അടിയോണ്ട് ഇങ്ങ് പോന്നു. 100 രൂപ ലാഭം. സാറേ, ഈ ടിൻഡു എന്നെ ചെരുപ്പോണ്ട് തല്ലി. അത്രക്കായോ കളിച്ച് കളിച്ച് ഇവിടം വരെ എത്തിയോ? ടിൻഡു ഇവിടെ ഇവിടെ വന്നേ. ആ ടിൻഡു, നീ ഇവനെ ചെരുപ്പ് കൊണ്ട് തല്ലിയോ? തല്ലി സാർ, അതവൻ പറഞ്ഞിട്ടാ. അവൻ പറഞ്ഞിട്ടോ? അതെ സാർ, ചെളി ചവിട്ടിയ ചെരുപ്പുമായി ക്ലാസ് കയറരുതെന്ന് അവൻ പറഞ്ഞു. ആ എന്നിട്ട്? അപ്പൊ ഞാൻ പറഞ്ഞു ചെരുപ്പിനടിയിൽ ചെളി ഇല്ലെന്ന്. അപ്പൊ അവൻ പറയുവാ, എന്നാ ചെരുപ്പിനടി ഒന്ന് കാണട്ടെ എന്ന്. അപ്പൊ ഞാൻ എന്റെ ചെരുപ്പ് ഊരി ഒരടി കൊടുത്തു. ആ ശരി ശരി, ഇന്നലെ പഠിപ്പിച്ച എല്ലാം ഓർമ്മയുണ്ടല്ലോ. എന്താ ടിൻഡു, എല്ലാം തെറുവാക്കിയോ? അങ്ങനെ മാത്രം പറയരുത് സാർ, ടിൻഡു കുരുത്തക്കേട് കാണിക്കും, അടിപിടി കൂടും, പക്ഷേ ഒരിക്കലും ഒരു തറയാകില്ല സാർ. അതല്ലടാ, ഇന്നലെ ക്ലാസ്സിലെടുത്ത അഡീഷനും സബ്ട്രാക്ഷനും ഒക്കെ മനഃപ്പാഠമാക്കിയോ എന്നാണ് ചോദിച്ചത്. അവരൊക്കെ ആരാ, പുതിയ അഡ്മിഷനാണോ? എന്തായാലും എനിക്കറിയില്ല. ഓ, എഡീഷൻ എന്ന് പറഞ്ഞാൽ കൂട്ടൽ,
സബ്ട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ കിഴിക്കൽ. അതിനാണോ ഈ വായിക്കൊള്ളാത്ത പേരൊക്കെ പറയണേ? ടിൻഡു, നിനക്ക് കൂട്ടാൻ അറിയുമോ? എനിക്കിഷ്ടം മീൻ കൂട്ടാനാ. അതല്ലടാ, രണ്ട് സംഖ്യകൾ തമ്മിൽ കൂട്ടാൻ അറിയോന്ന്. കുറച്ചൊക്കെ അറിയും. ആ, എന്നാ ഞാനൊരു കണക്ക് തരാം. ഈശ്വര, പെട്ടു. മൂന്നിൽ നിന്നും മൂന്ന് കൂട്ടിയാൽ എത്ര? മൂന്നിൽ നിന്നും മൂന്ന് കൂട്ടിയാൽ ഏഴ്. എടാ മണ്ടാ, തെറ്റിയല്ലോ, ഒന്നൂറ് കൂട്ട്. ശരി, എട്ട്. ഷോ, എടാ അതും തെറ്റി, നീ ഒന്നുകൂടെ കൂട്ട്. ശരി, എന്നാൽ ഒമ്പത്. ഇതെന്താടാ കൂടിക്കൂടി വരുന്നത്? ഓരോ പ്രാവശ്യം ഉത്തരം പറയുമ്പോ സാറല്ലേ പറഞ്ഞേ ഒന്നുകൂടെ കൂട്ട്, ഒന്നുകൂടെ കൂട്ട്. എന്താ ടിൻഡു ഇത്ര വലിയ ആലോചന? അല്ല മുത്തച്ഛാ, ഞാൻ നമ്മുടെ ഇന്ത്യയെ കുറിച്ച് ഓർത്തങ്ങടെ ഇരുന്ന് പോയതാ. ഇന്ത്യക്കിപ്പോ എന്തു പറ്റി? ഗാന്ധിജി പോയി, നെഹ്റുജി പോയി, സുഭാഷ് ചന്ദ്രബോസും പോയി. എനിക്കാണെങ്കി സുഖമില്ല. ഇനി ഇന്ത്യയുടെ ഗതി എന്താകുമോ എന്തോ ആലോചിച്ചിട്ടൊരു എത്തും പിടിയും കിട്ടുന്നില്ല. എടാ ടിൻഡു, നിനക്ക് സുഖമില്ലാത്ത കാര്യം ട്യൂഷൻ മാഷ് അറിഞ്ഞു എന്നാ തോന്നുന്നേ. മാഷിതേ ഇങ്ങോട്ട് വരുന്നുണ്ട്, എവിടെയെങ്കിലും പോയി ഒളിച്ചോ. അയ്യോ, ചതിച്ചു. മുത്തച്ഛൻ മരിച്ചു എന്ന് പറഞ്ഞിട്ടാ ഞാൻ ഒരാഴ്ച ലീവ് എടുത്തത്. ഓ മുത്തച്ഛൻ, എവിടെങ്കിലും ഒന്ന് പോയി ഒളിക്ക്. ടിൻഡു മോൻ ഇല്ലേ? ഇല്ല, അവന് നല്ല സുഖമില്ല, ആശുപത്രി വരെ ഒന്ന് പോയതാ. നിങ്ങൾ ടിൻഡു മോന്റെ? ഞാൻ അവന്റെ ഗ്രാൻഡ് ഫാദറാ. ഏ, കഴിഞ്ഞ ആഴ്ചയല്ലേ അവൻ ഗ്രാൻഡ് ഫാദർ മരിച്ചു എന്ന് പറഞ്ഞ് ലീവ് എടുത്തത്? അയ്യോ മാഷേ, ആ മരിച്ച ഗ്രാൻഡ് ഫാദർ ഞാനല്ല, മരിച്ചത് അവന്റെ അമ്മയുടെ അച്ഛനാ. ഞാൻ അവന്റെ അച്ഛന്റെ അച്ഛനാ. എന്നാ ശരി, അവൻ വന്നാ പറഞ്ഞേക്ക് അവന്റെ മരിക്കാത്ത രൂക്ഷമാഷ് വന്നിട്ടുണ്ടെന്ന്. എന്തായി മുത്തച്ഛാ, എന്തായി എന്തായി, പോയോ? മരിക്കാത്ത ട്യൂഷൻ മാഷ് പോയി എന്ന് പറയാൻ പറഞ്ഞു. കഴിഞ്ഞ ക്ലാസ് ടെസ്റ്റിൽ ട്യൂഷൻ മാഷ് മരിച്ചെന്ന് പറഞ്ഞാ ഞാൻ മുങ്ങിയത്. എന്നിട്ട്? എന്നിട്ടെന്താ, സ്കൂളിൽ എല്ലാരും കൂടി റീത്തുമായി ട്യൂഷൻ മാഷ്ടെ വീട്ടിലേക്ക് പോയി. പിന്നെ കണ്ണീരിന്റെ പൂരമായിരുന്നു എന്റെ മുത്തച്ഛാ. അല്ല, മാഷ് ശരിക്കും മരിച്ചിരുന്നോ? സത്യം മനസ്സിലായപ്പോ എല്ലാരും കൂടെ ശരിക്കും എനിക്കിട്ട് തന്നു. അങ്ങനെ ഞാൻ അവിടെ കരഞ്ഞ് കണ്ണീരിന്റെ പൂരമാക്കി. അതൊക്കെ പോട്ടെ, മുത്തച്ഛൻ എന്ത് പറഞ്ഞ അവരെ തിരിച്ചയച്ചത്? ഈ മുത്തച്ഛൻ ആരാ മോൻ? മുത്തച്ഛൻ പറഞ്ഞു മരിച്ച് നിന്റെ അമ്മയുടെ അച്ഛനാണ്, ഞാൻ നിന്റെ അച്ഛന്റെ അച്ഛനാണെന്ന് പറഞ്ഞു. എന്നോടാ കളി? അയ്യോ ചതിച്ചു. ഇനി നാളെ എങ്ങനെ സിനിമക്ക് പോകും? സിനിമയോ? ഞാൻ അച്ഛന്റെ അച്ഛൻ മരിച്ചെന്ന് പറഞ്ഞു നാളെ സിനിമക്ക് പോകാനാ വിചാരിച്ചത്. എല്ലാം കളഞ്ഞില്ലേ.